ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വേദപുസ്തകത്തിലെ സ്ത്രീകളും ഞാനും എന്ന പഠന പരമ്പരയിലേക്ക് എല്ലാ പ്രേക്ഷകരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന ഒരു നല്ല ഒരു ലവ് സ്റ്റോറിയാണ്. പക്ഷേ അതൊരു വിചിത്രമായ ഒരു സംഭവം പോലെ നമുക്ക് തോന്നും. കാരണം ഒരു മാരേജ്, ഒരു വിവാഹം നടക്കുകയാണ്. പക്ഷേ അവിടെ പുരുഷനില്ല, സ്ത്രീ മാത്രം. ധൈര്യത്തോടെ ഞാൻ ആ പുരുഷനെ വിവാഹം കഴിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് ധൈര്യത്തോടെ മുന്നോട്ട് തീരുമാനമെടുക്കുന്ന ഒരു സ്ത്രീയെക്കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അത് മറ്റാരുമല്ല യാക്കോബിൻ്റെയും യേശാവിൻ്റെയും അമ്മയായ റെബേക്കയെക്കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. അതിനു മുമ്പായിട്ട് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. അടിയങ്ങളാൾ കൂടാതെ സ്നേഹിക്കുന്ന സ്വർഗീയ വാഴ്ത്തപ്പെട്ട പിതാവ്, നല്ല സമയത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ നിമിഷം വരെയും കാത്തു പരിപാലിച്ചല്ലോ നാഥ, അവിടെ നിന്ന് വഴി നടത്തിയ കൃപകൾക്കായിട്ട് നന്ദിയോടെ സ്തോത്രം. ഇന്ന് ഞങ്ങൾ അങ്ങയുടെ വചനത്തിൽ നിന്ന് പഠിക്കുമ്പോൾ അവിടുന്ന് ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കണമേ, ഞങ്ങളുടെ ചിന്തകളെ തുറക്കണമേ, കാര്യങ്ങൾ ശരിയായി ഗ്രഹിക്കുവാൻ സഹായിക്കണമേ പിതാവേ. അവിടുത്തെ വചനത്തെ അടിയൻ്റെ നാവിൽ തരണമേ നാഥ. കേൾക്കുന്ന ഓരോ ഹൃദയങ്ങളോടുകൂടി അവിടെ നിന്ന് ഇരുന്ന് അവരുടെ ഹൃദയങ്ങളെ നല്ല നിലം പോലെ ഒരുക്കി ആ നിലത്ത് വീഴുന്ന വിത്തുകൾ നൂറുമേനി ഫലം കായ്ക്കുവാനിടയാക്കണം. യേശുവിൻ്റെ പൊന്നുനാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേൾക്കണം സ്വർഗീയ പിതാവേ, ആമേൻ. ഇസ്രായേൽ ഗ്രഹത്തിൻ്റെ മാതാവായ റെബേക്കയെക്കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. ഇത് റെബേക്കയെ നമ്മൾ ആദ്യമായിട്ട് കാണുന്നത് ഉൽപ്പത്തി പുസ്തകം 24-ാം അധ്യായത്തിലാണ്. ഒരു വലിയൊരു ദൗത്യവുമായിട്ട് അബ്രഹാം തൻ്റെ ദാസനായ എലിയാസറിനെ അയക്കുകയാണ്. വലിയൊരു ദൗത്യം മീൻസ് അബ്രഹാമിൻ്റെ ജീവിതത്തിൽ അബ്രഹാമിന് ദൈവത്തിൻ്റെ വാഗ്ദത്ത പ്രകാരം ജനിച്ച തൻ്റെ മകനായ ഇസഹാക്കിന് വിവാഹപ്രായമായി അപ്പോൾ ഒരു ഭാര്യയെ വേണം. അതിന് അബ്രഹാം ആ നാട്ടിലുള്ള ഒരു സ്ത്രീകളും എൻ്റെ മകൻ്റെ ഭാര്യയായിരിക്കാൻ പാടില്ല എന്നുള്ളത് വലിയൊരു ഉത്കണ്ഠയായിരുന്നു, അല്ലെങ്കിൽ ഒരു നിർബന്ധമായിരുന്നു അബ്രഹാമിന്. ഈ കനാൻ ദേശത്തിലെ ഒരു സ്ത്രീകളെ എൻ്റെ ഭവനത്തിലേക്ക് വരേണ്ട ആവശ്യമില്ല, അല്ലെ വരാൻ പാടില്ല. എൻ്റെ മകൻ്റെ ഭാര്യയായിട്ട് വരേണ്ടത് ഇവിടെയുള്ള സ്ത്രീകളൊന്നുമല്ല, പിന്നെ എൻ്റെ ദേശത്ത്, എൻ്റെ സ്വന്തം ദേശത്ത് നിന്ന്, അവിടെ നിന്ന് കുടുംബക്കാരിൽ നിന്ന് തന്നെ ഒരു ഭാര്യയെ എടുക്കണം എന്നാണ് തൻ്റെ നിർബന്ധമായിരുന്നത് അബ്രഹാമിന്. അതിനായിട്ട് തൻ്റെ ദാസിനെ ഒരു ദിവസം വിളിച്ച് അവരുടെ അന്നത്തെയുള്ള ഉടമ്പടികൾ, അല്ലെങ്കിൽ പ്രോമിസ്, വാഗ്ദാനങ്ങൾ ചെയ്യുമ്പോൾ തുടയിൻ കീഴിൽ കൈവച്ചിട്ടാണ് അവർ ആ വാഗ്ദാനം ഉറപ്പിക്കുന്നത്. അങ്ങനെ ദാസിനോട്, ദാസ് നിൻ്റെ കൈ എൻ്റെ തുടയിൻ കീഴിൽ വയ്ക്കുക എന്ന് അബ്രഹാം പറഞ്ഞു. എന്നിട്ട് പറഞ്ഞ കാര്യം, ചുറ്റും പാർക്കുന്ന കനാന്യരുടെ കന്യകമാരിൽ നിന്ന് നീ എൻ്റെ മകന് ഭാര്യ എടുക്കാതെ എൻ്റെ ദേശത്തും എൻ്റെ ചാർച്ചക്കാരുടെ അടുക്കലും ചെന്ന് എൻ്റെ മകനായ ഇസഹാക്കിന് ഭാര്യ എടുക്കുമെന്ന് സ്വർഗത്തിനും ഭൂമിക്കും മീതെ ദൈവമായ യഹോവയുടെ നാമത്തിൽ ഞാൻ നിന്നെക്കൊണ്ട് സത്യം ചെയ്യിക്കും. ഇതായിരുന്നു അബ്രഹാമിൻ്റെ ഒരു വാഗ്ദത്ത്, അല്ലെങ്കിൽ ഒരു പ്രോമിസ് ആ ദാസനെ കൊണ്ട് ചെയ്യിപ്പിച്ചത്. അങ്ങനെ ദാസൻ പോകാൻ റെഡിയാ. പക്ഷെ ദാസനൊരു സംശയം, ഞാൻ അവിടെ ചെന്നൊരു കന്യകയെ കണ്ടുപിടിച്ചിട്ട് അവൾ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? ഞാനപ്പോൾ അങ്ങയുടെ മകനെ അങ്ങോട്ട് കൊണ്ടുപോകട്ടെ എന്നുള്ള ഒരു ചോദ്യമാണ് ഈ ദാസൻ ചോദിക്കുന്നത്. അപ്പം അബ്രഹാമിന് വേണ്ട, അങ്ങനെ ഒന്നും ചിന്തിക്കുകയേ വേണ്ട, എൻ്റെ മകനെ അവിടേക്ക് മടക്കി കൊണ്ടുപോകാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുക, നീ അതിനെക്കുറിച്ച് വറി ചെയ്യേ വേണ്ട. ഞാൻ കാണുന്ന സ്ത്രീ ഇങ്ങോട്ട് വരുമോ ഇല്ലയോ എന്നൊന്നും പറയേണ്ട, എൻ്റെ മകനെ അങ്ങോട്ട് കൊണ്ടുപോകുന്ന കാര്യം നീ ചിന്തിക്കുകയേ വേണ്ട. കാരണം എൻ്റെ പിതൃഭവനത്തിൽ നിന്നും ജന്മദേശത്തു നിന്ന് എന്നെ കൊണ്ടുവന്നവനും എന്നോട് അരളി ചെയ്തവനും നിൻ്റെ സന്തതിക്ക് ഞാൻ ദേശം കൊടുക്കുമെന്ന് എന്നോട് സത്യം ചെയ്തവനുമായ സ്വർഗത്തിൻ്റെ ദൈവമായ യഹോവ എൻ്റെ മകന് നീ ഒരു ഭാര്യ അവിടെ നിന്ന് കൊണ്ടുവരുവാൻ തക്കവണ്ണം നിനക്ക് മുമ്പായി തൻ്റെ ദൂതനെ അയക്കും. ഈ അബ്രഹാമിൻ്റെ വലിയൊരു ഉറപ്പാണ് അവിടെ പറഞ്ഞത്. നീ ഇതിനെ ഇത് നടന്നില്ലെങ്കിലോ എന്നുള്ള കാര്യം ഒന്നും നീ ചിന്തിക്കേണ്ട, എൻ്റെ ദൈവം
എന്നിൽ ഈ നല്ല പ്രവൃത്തി ആരംഭിച്ച ദൈവം അത് പൂർത്തീകരിക്കും എന്ന് അബ്രഹാമിന് വിശ്വാസം, ഉറച്ച വിശ്വാസം ഉണ്ടായി. അതാണ് പറഞ്ഞത്, ദേഹോവ തൻ്റെ ദൂതനെ നിനക്ക് മുമ്പായിട്ട് അയക്കും. അപ്പം അതുകൊണ്ട് ഇത് നടന്നില്ലെങ്കിലോ എന്നുള്ള ഒരു കാര്യമേ നീ ചിന്തിക്കേണ്ടെന്ന് പറഞ്ഞു. ഇനി അപ്പോൾ ദാസൻ തൻ്റെ യജമാൻ അബ്രഹാമിൻ്റെ തുടയിൻ കീഴിൽ കൈവച്ച് അവനോട് അങ്ങനെ സത്യം ചെയ്തു. അങ്ങനെ അവൻ ദാസൻ പുറപ്പെടുവാണ് തൻ്റെ യജമാനൻ്റെ മകന് ഒരു ഭാര്യയെ കണ്ടുപിടിക്കാൻ, ഇസഹാക്കിന് ഒരു ഭാര്യയെ കണ്ടുപിടിക്കാനായിട്ട് ഈ ദാസൻ പോവാണ്. പോകുമ്പോൾ എന്തൊക്കെയാണ് കൊണ്ടുപോകുന്നത്? 10 ഒട്ടകങ്ങളെയും യജമാൻ്റെ ഒട്ടകങ്ങളിൽ 10 ഒട്ടകങ്ങളെയും യജമാനുള്ള വിവിധമായ വിശേഷ വസ്തുക്കളെയും കൊണ്ട് പുറപ്പെട്ട് മെസൊപ്പൊത്താമിയയിൽ നാഹോറിൻ്റെ പട്ടണത്തിൽ ചെന്നു. നാഹോർ മീൻസ് അബ്രഹാമിൻ്റെ ബ്രദറാണ് നാഹോർ. അവിടേക്ക് ചെന്നു. ചെന്ന സമയത്ത് കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് വൈകുന്നേരം സ്ത്രീകൾ വെള്ളം കോരുവാൻ വരുന്ന സമയത്താണ് അവിടെ ചെന്നത്. ഒട്ടകങ്ങളെ പട്ടണത്തിന് പുറത്തൊരു കിണറ്റിനെറിയെ നിർത്തി പറഞ്ഞു എന്തെന്നാൽ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇഷ്ടംപോലെ സ്ത്രീകളൊക്കെ വെള്ളം കോരാൻ ചെല്ലുന്ന സമയത്താണ്. അപ്പോൾ ഈ ദാസിന് അറിയത്തില്ല എങ്ങനെയാണ് ആളെ കണ്ടുപിടിക്കാൻ. അപ്പോൾ അബ്രഹാമിൻ്റെ മാതൃകയായിരിക്കാം, പലപ്പോഴും അബ്രഹാം ചെയ്യുന്നത് പോലെ കണ്ടിട്ടുണ്ട്. അതുപോലെ ഇദ്ദേഹവും ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, ഒരു ഉടമ്പടി ദൈവമായിട്ട് വയ്ക്കുകയാണ്. ദൈവമേ, ഞാൻ ഇന്ന് അബ്രഹാമിൻ്റെ ദൈവമായ യഹോവേ, എൻ്റെ യജമാനനെ അബ്രഹാമിനോട് കൃപ ചെയ്ത് ഇന്ന് തന്നെ കാര്യം സാധിപ്പിച്ച് തരണമേ. ഇതാ ഞാൻ കിണറ്റിനരികെ നിൽക്കുന്നു. ഈ പട്ടണക്കാരുടെ കന്യകമാർ വെള്ളം കോരുവാൻ വരുന്നു. നിൻ്റെ പാത്രം ഇറക്കി എനിക്ക് കുടിപ്പാൻ തരണമെന്ന് ഞാൻ പറയുമ്പോൾ കുടിക്കുക, നിൻ്റെ ഒട്ടകങ്ങൾക്കും കുടിപ്പാൻ കൊടുക്കുക എന്ന് പറയുന്ന സ്ത്രീ തന്നെ നീ നിൻ്റെ ദാസനായ ഇസഹാക്കിന് നിയമിച്ചവളായിരിക്കട്ടെ. നീ എൻ്റെ യജമാനോട് കൃപ ചെയ്തു എന്ന് ഞാൻ അതിനാൽ ഗ്രഹിക്കും. അപ്പോൾ എലിയാസർ എന്ന് പറയുന്ന ദാസൻ ദൈവവുമായിട്ടൊരു ഒരു ഉടമ്പടി ചെയ്യണം. ഇങ്ങനെയായിരിക്കും എനിക്ക് തോന്നുന്നു നമ്മളും പലരും ഇങ്ങനെ ചെയ്യാറുണ്ട്. എന്തെങ്കിലും ഒരു കാര്യത്തിന് പോകുമ്പോൾ, ഞാൻ ഇപ്പോൾ ചെല്ലുമ്പോൾ ആദ്യം കാണുന്ന ആൾ തന്നെ എന്നോട് സ്നേഹമായിട്ട് സംസാരിക്കുകയാണെങ്കിൽ അപ്പോൾ അതിൻ്റെ അർത്ഥം ദൈവം അവിടെ നിന്ന് എന്നോട് കൂടെ ഉണ്ട് എന്നായിരിക്കും അതിൻ്റെ അർത്ഥം ആയിരിക്കട്ടെ എന്നൊക്കെ നമ്മൾ പലപ്പോഴുമൊക്കെ ദൈവത്തോട് പലതും ഇതുപോലെ പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് എലിയാസർ. എലിയാസർ പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാൻ ഒരു സ്ത്രീയോട് വെള്ളം, നിൻ്റെ പാത്രം ഇറക്കി എനിക്ക് വെള്ളം തരണേ എന്ന്. പാത്രം ഇങ്ങനെ ചുമലിൽ വെച്ചാണ് അവർ കൊണ്ടുപോകുന്നത്, വെള്ളം കോരിക്കൊണ്ട് വരുന്ന സ്ത്രീകൾ. അപ്പോൾ പാത്രം ഇറക്കിയിട്ട് എനിക്ക് കുടിപ്പാൻ തരണമെന്ന് ഞാൻ പറയുമ്പോൾ ഏത് സ്ത്രീയാണോ പറയുന്നത് എന്നാ നീ കുടിച്ചോളൂ, പിന്നെ നിൻ്റെ ഒട്ടകങ്ങൾക്ക് ഞാൻ കോരിക്കൊടുക്കാം എന്ന് പറയ ഏതെങ്കിലും ഒരു സ്ത്രീ പറയുകയാണെങ്കിൽ അതായിരിക്കും എൻ്റെ യജമാൻ്റെ മകൻ്റെ ഭാര്യ എന്ന് അവൾ ദൈവവുമായിട്ട് അദ്ദേഹം സംസാരിക്കുകയാണ്. അങ്ങനെ അവർ പറഞ്ഞു തീരും മുമ്പേ ആര് വന്നു, അബ്രഹാമിൻ്റെ സഹോദരനായ നാഹോരിൻ്റെ ഭാര്യ മിൽക്കായുടെ മകൻ ബെഥുവേലിൻ്റെ മകൾ റിബേക്ക തോളിൽ പാത്രവുമായിട്ട് വന്നു. ഇപ്പം നമ്മളെല്ലാവരും അത് സങ്കല്പിക്കുക, റിബേക്ക വരുന്നു തോളിൽ ഒരു വലിയ പാത്രവുമുണ്ട്, പാത്രം നിറച്ച് വെള്ളവുമായിട്ട് റിബേക്ക വരുന്നു. അപ്പോൾ ഇതിൻ്റെ റിലേഷൻ ഇവിടെ പറയുന്നുണ്ട്, അബ്രഹാമിൻ്റെ സഹോദരനായ നാഹോർ, നാഹോറിൻ്റെ ഭാര്യ മിൽക്ക. ഇപ്പം നാഹോറിൻ്റെ മിൽക്കയുടെ മകനാണ് ബെഥുവേൽ. ആ ബെഥുവേലിൻ്റെ മകളാണിത് ഈ വരുന്നത്. അപ്പം അതൊരു മൂന്നാമത്തെ തലമുറയായി. പക്ഷേ അബ്രഹാമിൻ്റെ വീട്ടിലാണെങ്കിൽ രണ്ടാമത്തെ തലമുറയായിട്ടുള്ളൂ. ഐസക്ക് എന്ന് പറയുന്നത് അബ്രഹാമിൻ്റെ മകനാണ്. പക്ഷേ റിബേക്ക എന്ന് പറയുന്നത് അബ്രഹാമിൻ്റെ ഒപ്പം ജീവിച്ച ബ്രദറിൻ്റെ നാഹോറിൻ്റെ മകൻ്റെ മകളാണ്. കാരണം നമുക്കറിയാം അബ്രഹാം കുറേ വർഷങ്ങൾ കുഞ്ഞുങ്ങളില്ലാതിരുന്നു, 100 വയസ്സായപ്പോഴാണ് ഇസ്ഹാക്കിനെ ലഭിക്കുന്നത്. അപ്പോൾ ആ ഒരു വ്യത്യാസം അവരിലുണ്ട്. അവിടെ മൂന്നാമത്തെ തലമുറയായപ്പോൾ ഇവിടെ രണ്ടാമത്തെ തലമുറയായിട്ടുള്ളൂ. അങ്ങനെ ആ റിബേക്കയെ കാണുന്നു തലയിൽ പാത്രവും വെച്ച് വെള്ളവും കൊണ്ട് വരുന്ന, തോളിൽ പാത്രവുമായി വന്നു. റിബേക്കയെക്കുറിച്ച് വിവരിച്ചിരി, റിബേക്ക അല്ലെങ്കിൽ ബാല അതിസുന്ദരിയും പുരുഷൻ തൊടാത്ത കന്യകയുമായിരുന്നു. നല്ല സുന്ദരിയായ റിബേക്കയാണ് വന്നത്. അതുപോലെ ഒരു കന്യകയായ, മറ്റു പുരുഷന്മാരുമായിട്ടൊന്നും ഒരു ബന്ധമില്ലാത്ത ഒരു കുട്ടി, അങ്ങനെയാണ് അവളെ കുറിച്ച് ചിത്രീകരിച്ചിരിക്കുന്നത്. അവിടെ വന്നു കഴിഞ്ഞിട്ട് ഇപ്പം നമുക്ക് റിബേക്കയെ കാണാം നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ. ഇനി നമ്മൾ റിബേക്കയെക്കുറിച്ചുള്ള കുറേ നല്ല കാര്യങ്ങൾ കേൾക്കുകയാണ്.
നമുക്ക് എന്തൊക്കെ ആ റെബേക്കയുടെ ജീവിതത്തിൽ നിന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് എടുക്കാവുന്ന, പ്രത്യേകിച്ച് വിവാഹത്തിന് തയ്യാറാവുന്ന കുട്ടികളെല്ലാവരും കേട്ടിരിക്കേണ്ട പല സ്വഭാവ വിശേഷങ്ങളും റെബേക്കയിൽ നമുക്ക് പകർത്തുവാനുണ്ട്. ഒരു നല്ലൊരു കുടുംബ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന എല്ലാ പെൺകുട്ടികളും അതേപോലെ കുടുംബ ജീവിതം നയിക്കുന്ന എല്ലാ സ്ത്രീകളും ഗ്രഹിക്കേണ്ടതും അനുകരിക്കേണ്ടതുമായിട്ടുള്ള നല്ല ഗുണങ്ങൾ നമുക്ക് ഈ ഒരു കഥയിൽ നിന്ന് അല്ലെങ്കിൽ റെബേക്കയുടെ ചരിത്രത്തിൽ നിന്ന് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് റെബേക്കയെ കൂടുതലായിട്ട് അറിയാം. അവൾ കിണറ്റിലിറങ്ങി പാത്രം നിറച്ച് കയറി വന്നു. അപ്പോൾ ഈ ദാസൻ വേഗത്തിൽ അവളെ എതിരേറ്റ്, അവൾ കിണറ്റിലിറങ്ങി വെള്ളം കോരിക്കൊണ്ട് വന്നപ്പോഴേക്കും ഈ ദാസന് ഉടനെ അവളുടെ നേരെ ചെന്നു, എതിരേറ്റ് ചെന്നിട്ട് നിൻ്റെ പാത്രത്തിലെ വെള്ളം കുറേ എനിക്ക് കുടിപ്പാൻ തരണമേ എന്ന് പറഞ്ഞു. ഉടൻ തന്നെ ഇവൾ പറഞ്ഞു, യജമാനനെ കുടിക്കാം എന്നവൾ പറഞ്ഞു വേഗം പാത്രം കയ്യിലിറക്കി അവന് കുടിപ്പാൻ കൊടുത്തു. അവന് കുടിപ്പാൻ കൊടുത്ത ശേഷം നിൻ്റെ ഒട്ടകങ്ങൾക്ക് വേണ്ടുവോളം ഞാൻ കോരിക്കൊടുക്കുക എന്ന് പറഞ്ഞു. പാത്രത്തിലെ വെള്ളം വേഗം തൊട്ടിയിലൊഴിച്ചു, ഒട്ടകങ്ങൾ വെള്ളം കുടിക്കുന്ന തൊട്ടിയിലൊഴിച്ചു. അപ്പോൾ ഇത് ഇവൻ ഞെട്ടിപ്പോയി അത് കേട്ടപ്പോൾ, ഈ ഏലിയാസ്. കാരണം ഇപ്പോൾ ദൈവത്തോട് പ്രോമിസ് ചെയ്തുള്ള ഇങ്ങനെ ഒരു കാര്യം ദൈവത്തോട് പറഞ്ഞതേ ഉള്ളൂ. അതുപോലെ തന്നെ ആ പെൺകുട്ടി സംസാരിക്കുകയാണ്, നിനക്ക് നീ കുടിച്ചു കഴിഞ്ഞില്ലേ ഇനി നിൻ്റെ ഒട്ടകങ്ങൾക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞ് ആ കയ്യിലുണ്ടായിരുന്ന വെള്ളം അവിടെ ഒഴിച്ചിട്ട് അവൾ പോയി. അപ്പോൾ നല്ല ഒരു ക്യാരക്ടറാണ് നമുക്ക് റെബേക്കയിൽ അവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഒന്നാമത് അവൾ ആ വെള്ളം ചോദിച്ച ഉടനെ തന്നെ കൊടുക്കുകയാണ് കുടിക്കാൻ. അപ്പോൾ ഒരു അവളുടെ ഹൃദയം ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു കമ്പാഷനേറ്റ് ഹാർട്ട് ഉണ്ടായിരുന്നു അവൾക്ക്, ഒരു അനുകമ്പ നിറഞ്ഞ ഒരു ഹൃദയം ഉണ്ടായിരുന്നു. ഇത്രയും യാത്ര ചെയ്ത് തളർന്നിരിക്കുന്ന ഒരാൾ വെള്ളം ചോദിച്ച ഉടനെ തന്നെ അവൾ ആ വെള്ളം കൊടുക്കാനും, പിന്നെ അവളിലുള്ള ആ ഇത് എന്താണ് ആ ഒരു ആതിഥ്യ മര്യാദ, അതാണ് കൂടുതൽ വെള്ളം കൊടുക്കാനും അവൾ റെഡിയാണ്. ഒട്ടകങ്ങൾക്കും എല്ലാത്തിനും ഞാൻ വെള്ളം കൊടുത്തോളാം. പക്ഷേ ഇറ്റ് ഈസ് എ വെരി ടഫ് ടാസ്ക് എന്നാണ് പറയുന്നത്. ഭയങ്കര പ്രയാസമുള്ളൊരു ജോലിയാണ് അവൾ ഏറ്റെടുത്തത്. എന്ന് വെച്ചാൽ ഒരു ഒട്ടകം ഒരു പ്രാവശ്യം 20 മുതൽ 20-ൽ കൂടുതൽ ഗ്യാലൻ വെള്ളം കുടിക്കുമെന്നാണ് പറയുന്നത്. 20-ൽ കൂടുതൽ ഗ്യാലൻ വെള്ളം കുടിക്കും. ഏകദേശം 8 ലിറ്ററോളം ഉണ്ടാവും ഒരു ഗ്യാലൻ എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെ അത്രയും വെള്ളം 20-ൽ കൂടുതൽ 25, ചില ഒട്ടകങ്ങൾ 10, 30, 40 ഗ്യാലനോളം കുടിക്കും. അപ്പോൾ ഒരു ഒട്ടകം അപ്പോൾ എത്ര 10 ഒട്ടകങ്ങളെയും കൊണ്ടാണ് ഇലിയാസർ വരുന്നത്. അപ്പോൾ ഇത്രയും ഒട്ടകങ്ങൾക്ക് വെള്ളം കോരി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഇത്ര എളുപ്പ പണിയൊന്നുമില്ല, ഭയങ്കര പ്രയാസം പിടിച്ച പണിയാണ്. പക്ഷേ അവൾ ഭയങ്കര വില്ലിംഗ് ആയിട്ട് പറയും, നിൻ്റെ ഒട്ടകങ്ങൾക്കൊക്കെ ഞാൻ വെള്ളം കോരി കൊടുക്കാൻ. അപ്പോൾ അവളുടെ ആ ഒരു വലിയൊരു മനസ്സാണ് നമ്മളവിടെ കാണുന്നത്, വലിയൊരു മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ്, അനുകമ്പയുള്ളൊരു ഹൃദയം, സഹായിക്കാനുള്ള ഹൃദയം, അതെല്ലാം നമ്മൾ ഈ റെബേക്കയിൽ നിന്ന് പഠിക്കുകയാണ്. പിന്നെ നമ്മൾ കാണുന്ന റെബേക്ക എന്താ ചെയ്യുന്നത്, ഇതും പറഞ്ഞുകൊണ്ട് എന്താ ചെയ്യുക, പിന്നെയും കോരിക്കൊണ്ടുവരാൻ കിണറ്റിലേക്ക് ഓടിയിറങ്ങി. നടന്നൊന്നുമല്ല പോകുന്ന റെബേക്ക, ഭയങ്കര ഓട്ടമാണ്. അപ്പോൾ എത്ര ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയായിരുന്നു റെബേക്ക എന്ന് ഓർത്ത്, ഒരിക്കലും അടങ്ങിയിരിക്കുന്ന ഒരു സ്വഭാവമല്ലെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇത്രയും ഓട്ടങ്ങൾക്ക് കൊടുക്കണോ ഇപ്പോഴുള്ള നമ്മുടെ എല്ലാ പെൺകുട്ടികളായാലും വലിയവരായാലും എല്ലാവർക്കും അതൊരു ഭയങ്കര പ്രയാസമുള്ളൊരു ജോലി, അത് ഏറ്റെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ജോലി, ആരും അങ്ങനെ ഏറ്റെടുക്കത്തില്ല. പക്ഷേ ഇവൾ എത്ര മാത്രം എനർജറ്റിക് ആയിട്ടാണ്, ഊർജ്ജസ്വലതയുള്ള ഒരു പെൺകുട്ടിയായിട്ടാണ് അവൾ ഓടുകയാണ് വെള്ളം കോരാനായിട്ട്. ഓടിയിറങ്ങി അവൻ്റെ ഒട്ടകങ്ങൾക്ക് എല്ലാം കോരിക്കൊടുത്തു. ഏകദേശം 250 ഗ്യാലം വെള്ളമെങ്കിലും അവൾ കോരിയിട്ടുണ്ടാവും. 10 ഒട്ടകങ്ങൾക്ക് 25 ഗ്യാലൻ വെച്ച് നോക്കുകയാണെങ്കിൽ 250 ഗ്യാലൻ വെള്ളമെങ്കിലും അവളന്ന് കോരി കൊടുത്തിട്ടുണ്ട്. അതിനൊന്നും അവൾക്ക് ഒരു മടിയില്ലാത്ത പോലെ ഓടിയാണ് പോയി, ഓടിയിറങ്ങി കോരി കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. ഇപ്പോൾ എത്രമാത്രം അതിഥികളെ സൽക്കരിക്കാനുള്ള ഒരു മനസ്സുണ്ട്, അതേപോലെ ആ ഒരു സഹായിക്കാനുള്ള മനസ്സ്, ഒരു അനുകമ്പയുള്ള മനസ്സ് എല്ലാം ഉള്ള ഒരു പെൺകുട്ടിയായിരുന്നു റെബേക്ക. ആ പുരുഷൻ അവളെ ഉറ്റുനോക്കി,
ഇതൊക്കെ ചെയ്യുന്ന കണ്ടപ്പോഴേക്ക് എലിയാസൻ ഞെട്ടിയിട്ട് അവളെ തന്നെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുകയാണ്. യഹോവ തൻ്റെ യാത്രയെ സഫലമാക്കിയില്ലയോ എന്നറിയേണ്ടതിന് മിണ്ടാതിരുന്നു, ഇവളിതെല്ലാം ചെയ്യുമോ ഇല്ലയോ എന്നറിയാൻ. ഒട്ടകങ്ങൾ കുടിച്ചു തീർന്നപ്പോൾ എന്ത് ചെയ്തു? അവൻ അര ഷെക്കിൽ തൂക്കമുള്ള ഒരു പൊൻമൂക്കുത്തിയും അവളുടെ കൈക്കിടുവാൻ 10 ഷെക്കിൽ തൂക്കമുള്ള 2 പൊൻവളയും എടുത്ത് അവളോട്. അര ഷെക്കിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ പവനേക്കാളും കൂടുതലാണത്. അപ്പോൾ അങ്ങനെ അത് എടുത്ത് മൂക്കുത്തിയും കൊടുത്തു, അവളുടെ കയ്യിൽ വളയിട്ട് കൊടുത്തു. എന്നിട്ടാണ് ചോദിക്കുന്നത്, അവൾ ചെയ്ത കാര്യങ്ങൾക്ക് ഒരു പ്രതിഫലം എന്നോണം ഇത് കൊടുത്തു കഴിഞ്ഞിട്ടോ പിന്നെയാണ് ചോദിക്കുന്നത്, നീ ആരുടെ മകളാണ്, നിന്റെ അപ്പൻ്റെ വീട്ടിൽ ഞങ്ങൾക്ക് രാപാർപ്പാൻ സ്ഥലമുണ്ടോ എന്ന് ദാസൻ അവളോട് ചോദിക്കുക. അപ്പോൾ ഉടൻ തന്നെ അവളെക്കുറിച്ച് അങ്ങ് വിവരിച്ച് പറഞ്ഞു. അവൾ പറഞ്ഞു, ഞാൻ നാഹോരിനെ മിൽക്ക പ്രസവിച്ച മകനായ ബെഥുവേലിൻ്റെ മകളാകുന്നു ഞാൻ എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ വിവരിച്ചത് പറഞ്ഞു. ഉടനെ ഈ ആരാണ്, പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു. 2 ചോദ്യമാണ് ഇദ്ദേഹം ചോദിച്ചത്, നീ ആരുടെ മകൾ, പിന്നെ നിൻ്റെ അപ്പൻ്റെ വീട്ടിൽ ഞങ്ങൾക്ക് രാപാർപ്പാൻ സ്ഥലമുണ്ടോ എന്ന്. ഇപ്പം 2 അവൾ ഉത്തരം പറഞ്ഞു. 1 ഉത്തരം, ഞാൻ നാഹോറിന് മിൽക്ക പ്രസവിച്ച ബെഥുവേലിൻ്റെ മകൾ റിബേക്കയാണ് ഞാൻ. പിന്നെ പറഞ്ഞത്, ഞങ്ങളുടെ വീട്ടിൽ ഇഷ്ടം പോലെ സ്ഥലവുമുണ്ട്, വൈക്കോലുണ്ട്, രാപാർപ്പൻ സ്ഥലവുമുണ്ട് എന്ന് പറഞ്ഞു. ഒരു കുഴപ്പമില്ല, നീ ഞങ്ങളുടെ വീട്ടിൽ വന്നു, എൻ്റെ ഓട്ടങ്ങൾക്ക് കൊടുക്കാൻ ഇഷ്ടം പോലെ വൈക്കോലുണ്ട്, അവർക്ക് കിടക്കാൻ സ്ഥലമുണ്ട്, നിനക്ക് കിടക്കാൻ സ്ഥലമുണ്ട്, എല്ലാവർക്കും സ്ഥലമുണ്ട്. എത്ര നല്ല ഒരു ആതിഥേയയാണ് റബീക്ക എന്ന്. നമ്മൾ പലപ്പോഴും ആരെങ്കിലും വീട്ടിൽ വരാമെന്ന് വിചാരിക്കുമ്പോൾ ഉടനെ വിചാരിക്കുക, ദൈവമേ ഇവരൊക്കെ എല്ലാവരും കൂടി വന്നാൽ എന്ത് ചെയ്യും, എവിടെ കിടക്കും, അല്ലെങ്കിൽ എന്ത് കഴിക്കാൻ കൊടുക്കും, എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്ന പലരും ഉണ്ടാവും. ചിലപ്പോൾ ബുദ്ധിമുട്ടായ റിയൽ ബുദ്ധിമുട്ടായതുകൊണ്ടായിരിക്കും, ചിലപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാനുള്ള പ്രയാസം കൊണ്ടായിരിക്കും, അവരുടെ വീട്ടിൽ അതിനുള്ള സാഹചര്യം ഉണ്ടായിട്ടും കൊടുക്കാൻ താല്പര്യമില്ലാത്ത പലരും കാണും. പക്ഷെ ഇവിടെ ഇവൾ എല്ലാത്തിനും, ഒട്ടകങ്ങൾക്കും അദ്ദേഹത്തിനും എല്ലാവർക്കും സ്ഥലമുണ്ട്, കഴിക്കാനും എല്ലാം ഉണ്ട്, ഫുഡും ഉണ്ട്. എന്ത് നല്ല സ്വഭാവമാണ്! ഒരു യാത്ര ചെയ്തു വരുന്ന ആൾക്ക് എന്ത് ആശ്വാസമായിരിക്കും ഇവളുടെ വാക്കുകളിൽ നിന്ന് കിട്ടുന്നത് എന്ന് ഓർത്ത് നോക്കുക. എത്ര ആശ്വാസമായിരിക്കും, ഇത്ര സന്തോഷത്തോടെ അവരെ സ്വീകരിക്കാനായിട്ട് അവൾ റെഡിയായിരുന്നു. അപ്പോൾ അപ്പോൾ ഉടൻ തന്നെ എലിയാസർ എന്താ ചെയ്തത്? എലിയാസറിൻ്റെ റിയാക്ഷൻ എന്താണ്? ഉടൻ തന്നെ അദ്ദേഹം നിലത്ത് കുനിഞ്ഞ് യഹോവയെ നമസ്കരിച്ചു. എന്നുവെച്ചാൽ ദൈവത്തിന് നന്ദി പറയുകയാണ്. എൻ്റെ യജമാനെ ദൈവമായ അബ്രഹാമിൻ്റെ ദൈവമായ യഹോവ വാഴ്ത്തപ്പെട്ടവൻ, അവൻ എൻ്റെ യജമാനോടുള്ള ദൈവം വിശ്വസ്തയെ ഉപേക്ഷിച്ചിട്ടില്ല, ഈ യാത്രയിൽ യഹോവ എന്നെ എൻ്റെ യജമാൻ്റെ സഹോദരന്മാരുടെ വീട്ടിലേക്ക് നടത്തിക്കൊണ്ടുവന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അബ്രഹാമിൻ്റെ ദൈവം എന്ന് പറഞ്ഞപ്പോഴേക്കും ബാലയ്ക്ക് മനസ്സിലായി, അല്ലെങ്കിൽ റബേക്കയ്ക്ക് മനസ്സിലായി, ഇത് എൻ്റെ ബന്ധത്തിലുള്ളവർ തന്നെ. അപ്പോഴവൾ ഓടി ഓടി അമ്മയുടെ അടുത്ത് നിന്നും അപ്പൻ്റെ അടുത്ത് നിന്നും എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഇങ്ങനെ ഒരാൾ വന്നിട്ടുണ്ട്, എൻ്റെ മൂക്കുത്തി കാണിച്ചു, എൻ്റെ കയ്യിലിട്ടതെല്ലാം കാണിച്ചു. അപ്പോഴേക്കും ഇവൾക്കൊരു ബ്രദറുണ്ട്, ലാബാൻ. അപ്പോൾ ലാബാന് സന്തോഷമായി, കാരണം അവരുടെ ബന്ധത്തിലുള്ള ഒരാൾ അങ്ങ് ദൂരെ നിന്ന് വന്നിരിക്കും. ഏകദേശം ഒരു 500 മൈൽ അകലെയാണ് അവരുടെ തമ്മിലുള്ള ദൂരം, എന്നാൽ കനാനിൽ നിന്നും മെസൊപ്പൊത്താമിയയിലേക്ക്. അപ്പോൾ അത്രയും ദൂരം യാത്ര ചെയ്ത് നമ്മുടെ ബന്ധുവായ, അല്ലെങ്കിൽ എൻ്റെ അപ്പൂപ്പൻ്റെ സഹോദരൻ വന്നു എന്നറിഞ്ഞ് ലാബാനും കാണാൻ ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ലാബാനും ഇറങ്ങി ഉടനെ ചോദിക്കുകയാണ്, എവിടെ ആ പുരുഷൻ, എവിടെയെന്ന് ചോദിച്ചപ്പോൾ പുരുഷൻ്റെ അടുക്കലേക്ക് ചെന്നു. ലാബൻ ഇറങ്ങിയ വെളിയിൽ ചെന്നപ്പോൾ ഇദ്ദേഹം കിണറിൻ്റെ അടുത്ത് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ പറഞ്ഞു, എന്തിനാ നീ വെളിയിൽ നിൽക്കുന്നത്? യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവനെ, അകത്ത് വരിക, എന്തിന് പുറത്തു നിൽക്കുന്നു? അപ്പോൾ തൻ്റെ അപ്പൂപ്പൻ്റെ സഹോദരനല്ലേ വന്ന്, സഹോദരൻ്റെ ദാസൻ വന്നിട്ടുണ്ട് എന്ന് മനസ്സിലായ ഉടനെ തന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ട് വരികയാണ് അകത്തേക്ക്. അങ്ങനെ അവർ ഒരുക്കി ആഹാരമൊക്കെ കഴിക്കാം. അവൻ ഒട്ടകങ്ങളെ കോപ്പഴിച്ച് ഒട്ടകങ്ങൾക്ക് വൈക്കോലും തീനും അവനും കൂടെയുള്ളവർക്കും കാലുകളെ കഴുകാൻ വെള്ളവും കൊടുത്തു. എന്നിട്ട് അവൻ്റെ മുമ്പിൽ ഭക്ഷണം കൊണ്ടുവന്ന് വെച്ചു. പക്ഷേ എലിയാസർ കഴിക്കുന്നില്ല, ദാസൻ കഴിക്കുന്നില്ല. ദാസൻ പറയുന്നത്, ഞാൻ എന്തിനാണ് ഇവിടെ വന്നതെന്ന് നിങ്ങളെ അറിയിച്ചിട്ടേ ഞാൻ എൻ്റെ ആഹാരം കഴിക്കുകയുള്ളൂ. അങ്ങനെ എലിയാസർ ആ അബ്രഹാം പറഞ്ഞു വിട്ടത് മുതലുള്ള എല്ലാ കഥകളും
ലാബാനോടും അവളുടെ അവിടെ ഉണ്ടായിരുന്ന അവരുടെ ബന്ധുക്കളോട് എല്ലാവരോടും പറഞ്ഞു കൊടുക്കുകയാണ്. എങ്ങനെയാണ് ഞാൻ ഈ റബേക്കയെ കണ്ടതെന്നും അതിനു മുമ്പ് ഞാൻ ദൈവത്തോട് എന്താണ് പ്രോമിസ് ചെയ്തിരുന്നത്, അതുപോലെ ദൈവം കാര്യം നടത്തി തന്നു. അവളിൽ നിന്ന് അതേ വാക്കുകൾ തന്നെ കേൾക്കേണ്ടി വന്നു. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞു അപ്പോൾ ഞാൻ വന്നത് ഈ മകളെ റബേക്കയെ എൻ്റെ യജമാനൻ്റെ മകന് ഭാര്യയായിട്ടെടുക്കാനാണ് എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരുടെ റിയാക്ഷൻ ഇങ്ങനെയായിരുന്നു. അവരുടെ പ്രതികരണം അത് 50-ാമത്തെ വാക്യത്തിലുണ്ട്, ഉൽപ്പത്തി 24:50. അപ്പോൾ ലാബാനും ബെഥുവേലും, ഈ കാര്യം യഹോവയാൽ വരുന്നു, നിന്നോട് ഗുണമെങ്കിലും ദോഷമെങ്കിലും പറവാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഇതാ റബേക്ക നിൻ്റെ മുമ്പാകെ ഉണ്ടല്ലോ, അവളെ കൂട്ടിക്കൊണ്ടു പോക എന്ന് യഹോവ കൽപ്പിച്ച പോലെ അവൾ നിൻ്റെ യജമാനൻ്റെ മകന് ഭാര്യയാകട്ടെ എന്നുത്തരം പറഞ്ഞു. അങ്ങനെ അവൻ അപ്പോൾ ഈ ദാസിന് ഭയങ്കര സന്തോഷമായി, കാരണം അവരെല്ലാവരും സമ്മതിച്ചിരിക്കുക, ഈ മകളെ ഞങ്ങളുടെ മകളെ നിൻ്റെ യജമാനൻ്റെ മകന് ഭാര്യയായിട്ട് തരാൻ ഞങ്ങൾക്ക് സമ്മതമാണ് എന്ന് പറഞ്ഞ ഒരു ഉടമ്പടി അവിടെ, വിവാഹ ഉടമ്പടി അവിടെ നടക്കുകയാണ്. അപ്പോൾ ദാസിന് ഭയങ്കര സന്തോഷമായി. ഉടനെ അപ്പോഴും അവിടെ ദാസൻ സാഷ്ടാംഗമേണ യഹോവയെ നമസ്കരിച്ചു. പിന്നെ എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു, വെള്ളി ആഭരണങ്ങളും പൊന്നാഭരണങ്ങളും വസ്ത്രങ്ങളും എല്ലാം എടുത്ത് റബേക്കയ്ക്കും കൊടുത്തു, അവളുടെ സഹോദരനും അമ്മയ്ക്കും എല്ലാം വിശേഷ വസ്തുക്കൾ കൊടുത്തു. പിന്നെയാണ് അദ്ദേഹം അവിടെ ആഹാരം കഴിച്ചു, ഭക്ഷിച്ചു, പാനം ചെയ്തു. എന്നിട്ട് അവർ വിശ്രമിക്കാൻ പോയി. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ഈ ദാസൻ എഴുന്നേറ്റിട്ട് പറയാം, എനിക്ക് ഇന്ന് തന്നെ എനിക്ക് തിരിച്ചു പോകണം. അപ്പോൾ ഇവർ ഈ വീട്ടുകാർ പ്ലാൻ ചെയ്തത് ഒരു 10 ദിവസം അവൾ ഇവിടെ നിന്ന് അവളുടെ നാട്ടുകാരെയൊക്കെ കണ്ട് അവൾ വിവാഹത്തിനായിട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവരോടും കണ്ട് യാത്രയൊക്കെ പറഞ്ഞ് പോകാമെന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഈ ദാസൻ പറയണേ, ഇല്ല എനിക്കിനി താമസിപ്പിക്കുക, എന്നെ താമസിപ്പിക്കരുതേ, യഹോവൻ്റെ യാത്ര സഫലമാക്കിയിരിക്കുന്നല്ലേ, യജമാൻ്റെ അടുക്കൽ പോകാൻ എന്നെ പറഞ്ഞയക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടുകാർ പറഞ്ഞു, ഞങ്ങൾ ബാലയെ വിളിച്ച് അവളോട് ചോദിക്കട്ടെ എന്നവർ പറഞ്ഞു. അവൾ റബേക്കയെ വിളിച്ച് അവളോട്, നീ പുരുഷനോടുകൂടെ പോകുന്നുവോ എന്ന് ചോദിച്ചു. റബേക്കയുടെ ഉത്തരം ഒരു വലിയ ഒരു ഡിസിഷനാണ് യഹോവ റബേക്ക അവിടെ വെച്ചെടുക്കുന്നത്. ഈ പുരുഷനോടുകൂടെ പോകുവാൻ നീ തയ്യാറാണോ? അപ്പോൾ റബേക്ക പറഞ്ഞു, ഇതുവരെ റബേക്ക കണ്ടിട്ടില്ല, ആളാരാണെന്നൊന്നും കണ്ടിട്ടില്ല. പിന്നെ ഒരു കാര്യം അറിയാവുന്ന റബേക്കയുടെ ബന്ധുവാണ് അത് എന്നുള്ള അറിയാം, ചർച്ചക്കാരനാണ് എന്നറിയാം. എന്നാൽ ഇതുവരെ കാണാത്ത ഒരാൾ, എന്നിട്ടും റബേക്ക പറഞ്ഞു, ഞാൻ പോകുന്നു എന്നവൾ പറഞ്ഞു. അങ്ങനെ അവർ തങ്ങളുടെ സഹോദരിയായ റബേക്കയെയും അവളുടെ ധാത്രിയെയും അബ്രഹാമിൻ്റെ ദാസിനെ അവൻ്റെ ആളുകളെല്ലാം പറഞ്ഞയച്ചു. അങ്ങനെ അവൾ ഒരു വലിയ ഒരു യാത്ര ചെയ്ത് തന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളുടെ അടുത്തേക്ക് പോവാണ്. ഇതാണ് നമുക്ക് ഇത് വിചിത്രമായിട്ട് തോന്നുന്നു, കാരണം നമ്മുടെ നാട്ടിലൊന്നും നടക്കാത്തൊരു കാര്യമാണ് ഒരു സ്ത്രീയുടെ നാട്ടിൽ ചെന്ന് അവളെ വിളിച്ചുകൊണ്ട് വരിക, പുരുഷൻ ആരെന്ന് ഇതുവരെ കണ്ടിട്ട് പോലുമില്ല, എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് വിവാഹം നടത്തുക. അതൊന്നും നമ്മളിതുവരെയും കാണാത്ത കാര്യമാണ്. എന്തായാലും ചിലപ്പോൾ അന്നത്തെ അവിടുത്തെ ആചാരങ്ങൾ അങ്ങനെയൊക്കെ ആയിരിക്കാം, എന്തായാലും അത് സംഭവിച്ചു. ദൈവം അബ്രഹാം ദാസിനോട് പറഞ്ഞതുപോലെ യഹോവ തൻ്റെ ദൂതനെ നിനക്ക് മുമ്പായിട്ട് അയച്ച് എല്ലാം അവിടെ ഭംഗിയാക്കും എന്നുള്ള വിശ്വാസം അബ്രഹാമിനുണ്ടായി. അതുപോലെ തന്നെ കാര്യം നടന്നു. അവർ തിരിച്ച് വീണ്ടും എല്ലാ ഒട്ടകങ്ങളുമായിട്ടൊക്കെ തിരിച്ചു വന്നപ്പോഴേക്കും വൈകുന്നേരത്ത് ഇസഹാക്ക് ധ്യാനിപ്പാൻ വെളിം പ്രദേശത്ത് പോവുകയായിരുന്നു. അവൻ തലപൊക്കി നോക്കി ഒട്ടകങ്ങൾ വരുന്നത് കൊണ്ട് റബേക്കയും തലപൊക്കി ഇസഹാക്കിനെ കണ്ടിട്ട് ഒട്ടകപ്പുറത്ത് നിന്നിറങ്ങി. അവൾ ദാസിനോട്, വെളിം പ്രദേശത്ത് നമ്മെ എതിരേറ്റ് വന്ന പുരുഷൻ ആരെന്ന് ചോദിച്ചതിന് എൻ്റെ യജമാനൻ തന്നെ എന്ന് ദാസൻ പറഞ്ഞു. അപ്പോൾ അവൾ ഒരു മൂടുപടം എടുത്ത് തന്നെ മൂടി താൻ ചെയ്ത കാര്യമൊക്കെയും ദാസൻ ഇസഹാക്കിനോട് വിവരിച്ചു പറഞ്ഞു. നീ അവിടെ നാട്ടിൽ നിൻ്റെ അപ്പൻ എന്നെ പറഞ്ഞു വിട്ട നാട്ടിൽ ചെന്ന് ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്തത്, യഹോവ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ സാധ്യമാക്കി തന്നത് എന്ന് പറഞ്ഞ്, ഇതാ നിനക്ക് ഭാര്യയെ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇസഹാക്ക് അവളെ തൻ്റെ അമ്മയായ സാറായുടെ കൂടാരത്തിൽ കൊണ്ടുപോയി. അങ്ങനെ അവരുടെ വിവാഹം അവിടെ നടക്കുകയാണ്. സാറായുടെ കൂടാരത്തിൽ അവളെ കൊണ്ടുപോയി. അവൾ റബേക്കയെ പരിഗ്രഹിച്ചു, അവൾ അവന് ഭാര്യയായിത്തീർന്നു. അവന് അവളിൽ സ്നേഹമായി. ഇങ്ങനെ ഇസഹാക്കിന് തൻ്റെ അമ്മയുടെ മരണ ദുഃഖം തീർന്നു. ഇസഹാക്ക് തൻ്റെ ഭാര്യയെ പരിപൂർണമായിട്ട് സ്നേഹിച്ചു. അപ്പോൾ അത്രയും നാളും ആ സാറ മരിച്ച ദുഃഖത്തിൽ, അവനൊരു അമ്മയില്ലാത്ത ദുഃഖത്തിൽ, അപ്പോൾ ഈ ഭാര്യ വന്നതും
ഇപ്പോൾ ഭാര്യയ്ക്ക് അമ്മയുടെ ഒരു സ്ഥാനവും അവിടെ അമ്മയുടെ ഒരു പങ്ക് വഹിക്കാനായിട്ടും സാധിച്ചു. അതാണ് അമ്മ മരിച്ച ദുഃഖം പിന്നെ ഇസ്ഹാക്കിനുണ്ടായിരുന്നില്ല. ഈ റെബേക്ക അവന് ഭാര്യയും അമ്മയും എല്ലാമായി തീർന്നു. അത്രമാത്രം നമ്മൾ ആ ഒരു വിവാഹത്തെക്കുറിച്ച് വായിക്കുമ്പോൾ അതൊരു മോണോഗാമസ് മാരേജ് ആയിരുന്നു. എന്നുവെച്ചാൽ ഒരു പുരുഷൻ ഒരു ഭാര്യ, വേറെ ഒന്നും നമ്മൾ കാണുന്നില്ല. ഐസക്ക് വേറൊരു ഭാര്യയെ എടുത്തതായിട്ടൊന്നും നമ്മൾ ഈ വേദപുസ്തകത്തിൽ കാണുന്നില്ല. അപ്പോൾ ദൈവം ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു കുടുംബജീവിതമാണ് അവർക്കുണ്ടായിരുന്നത്. വളരെ നല്ല കാര്യങ്ങളെല്ലാം നമ്മൾ ഈ റബേക്കയെക്കുറിച്ച് കേട്ടു. റബേക്ക നല്ലൊരു ബോൾഡായിട്ടുള്ള ഒരു സ്ത്രീയാണ്, നല്ല തീരുമാനങ്ങൾ എടുക്കാനായിട്ട് കഴിവുള്ളൊരു സ്ത്രീയായിരുന്നു. അതും ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനായിട്ട് സാധിച്ചു. അതുപോലെ നല്ല സ്നേഹമുള്ളവളും സഹായിക്കാൻ മനസ്സുള്ളവളും അനുകമ്പയുള്ളവളും ഊർജ്ജസ്വലതയും ഉള്ളവളും കഠിനാധ്വാനിയും ആതിഥേയത്വമുള്ളതും എല്ലാമുള്ള ഒരു സ്ത്രീയായിരുന്നു. അത് ദൈവം ആഗ്രഹിക്കുന്ന എല്ലാ ക്വാളിറ്റീസും ഒരു സ്ത്രീയിലുണ്ടായിരിക്കേണ്ട എല്ലാ ക്വാളിറ്റികളുമാണ് ഈ പറഞ്ഞതെല്ലാം. അതെല്ലാം അവളിലുണ്ടായി. നല്ലൊരു കുടുംബജീവിതത്തിന് ആവശ്യമായിട്ടുള്ള ക്വാളിറ്റീസാണ് ഇതൊക്കെ. എപ്പോഴും ആക്റ്റീവായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, വീട്ടിലായാലും ഭവനത്തിലായാലും എവിടെയായാലും. അതുപോലെ അതിഥികളെ സൽക്കരിക്കുക, സഹോദരങ്ങളും സമസൃഷ്ടങ്ങളോടും അയൽവക്കക്കാരോടും എല്ലാവരോടും സ്നേഹവും അനുകമ്പയും ഉള്ളവരായിരിക്കുക. അതുപോലെ തക്കതായ തീരുമാനങ്ങൾ, ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുവാനുള്ള കഴിവുണ്ടായി. ഇതൊക്കെ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ കൃപയാൽ കിട്ടുന്ന നല്ല സ്വഭാവങ്ങളാണ്. അതൊക്കെ റബേക്കയ്ക്കുണ്ടായിരുന്നു. ഇതെല്ലാം നമുക്ക് അഡോപ്റ്റ് ചെയ്യാം, നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് പകർത്തുവാനുള്ള നല്ല സ്വഭാവങ്ങളാണ്. പക്ഷേ നമ്മൾ പിന്നെ അവരുടെ ജീവിതത്തേക്ക് നോക്കുമ്പോൾ അവർക്ക് മക്കളുണ്ടായ സമയം ഒരു ചെറിയൊരു ഡിഫക്റ്റ് ക്യാരക്ടറിൽ എനിക്ക് കാണാൻ കഴിഞ്ഞ റബേക്ക കാണിച്ച ഫേവററ്റിസം, അല്ലെങ്കിൽ ഒരു മകൻ്റെ അടുത്ത് റബേക്കയ്ക്ക് കൂടുതൽ സ്നേഹം മറ്റവനേക്കാളും. അത് നമ്മൾ അടുത്ത അധ്യായത്തിൽ വായിക്കുന്നുണ്ട്. 25-ാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, കുട്ടികൾ വളർന്നു. ഏശാവ് വേട്ടയിൽ സമർത്ഥനും വനസഞ്ചാരിയും യാക്കോബ് സാധുശീലനും കൂടാരവാസിയുമായിരുന്നു. ഏശാവിൻ്റെ വേട്ടയിറച്ചിയിൽ രുചി പിടിച്ചിരുന്നുകൊണ്ട് ഇസാക്ക് അവനെ സ്നേഹിച്ചു, റബേക്കയോ യാക്കോബിനെ സ്നേഹിച്ചു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ എല്ലാവരും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നമുക്ക് എത്ര മക്കളുണ്ടായാലും നമ്മൾ ഒരാളുമായിട്ട് ഒരു വ്യത്യാസം കാണിക്കാൻ പാടില്ല. ഒരു ഫേവററ്റിസം ഒരു കുട്ടിയോടും പ്രത്യേകിച്ച് കാണിക്കാൻ പാടില്ല. അത് ദൈവം ആഗ്രഹിക്കുന്ന ഒരു സ്വഭാവം അല്ല. അത് പല പ്രശ്നങ്ങൾക്കുണ്ട്. ആ രണ്ട് സഹോദരങ്ങൾ തമ്മിൽ ഇത്രയും വൈരാഗ്യം ഉണ്ടാകാനും ഇത് കാരണമായോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു, ഇങ്ങനെയുള്ള ഒരു ഫേവററ്റിസം. പക്ഷേ ഇസ്ഹാക്ക് യശാവിനെ സ്നേഹിച്ചത് അവൻ്റെ ഇറച്ചിയിൽ രുചി പിടിച്ചിരുന്നത് കൊണ്ടാണ് ഇസ്ഹാക്ക് അവനെ സ്നേഹിച്ചതെന്ന് പറയുന്നു. പക്ഷേ റബേക്ക യാക്കോബിനെ സ്നേഹിച്ചതിന് കാരണമായിട്ടൊന്നും പറയുന്നില്ല അവിടെ. പക്ഷേ എനിക്ക് തോന്നുന്നു കാരണം ഒരു അവള് കുഞ്ഞുങ്ങൾ ജനിക്കുന്നതിന് മുമ്പേ ഇവള് യഹോവയോട് പ്രാർത്ഥിച്ചതായിട്ട് പറയുന്നുണ്ട്. 22-ൽ അവളുടെ ഉള്ളിൽ ശിശുക്കൾ തമ്മിൽ തിക്കിയപ്പോൾ അവൾ ഇങ്ങനെയാൽ ഞാൻ എന്തിന് ജീവിക്കുന്നു എന്ന് പറഞ്ഞ് യഹോവയോട് ചോദിപ്പാൻ പോയി. അപ്പോൾ യഹോവ അവളോട് പറഞ്ഞു, രണ്ട് ജാതികൾ നിൻ്റെ ഗർഭത്തിലുണ്ട്, രണ്ട് വംശങ്ങൾ നിൻ്റെ ഉദരത്തിൽ നിന്ന് തന്നെ പിരിയും, ഒരു വംശം മറ്റേ വംശത്തിൽ നിന്ന് ശക്തിപ്പെടും, മൂത്തവൻ ഇളയവനെ സേവിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ റബേക്കയ്ക്ക് അങ്ങനെ ഒരു പ്രോമിസ് ദൈവത്തിൽ നിന്നിട്ടുണ്ട്, ഇളയവനായിരിക്കും വലിയതാവുന്നത്, അല്ലെങ്കിൽ ഒരു മൂത്തവനേക്കാളും നന്നായി വരുന്നത് ഇളയവനാണ്. അതുകൊണ്ടാണ് മൂത്തവൻ ഇളയവനെ സ്നേഹിക്കുമെന്ന് പറയുന്നത്. ഇനി അതുകൊണ്ടാണോ റബേക്ക ഇവനെ സ്നേഹിച്ചിരുന്നതെന്ന് അറിയത്തില്ല യാക്കോബിനെ, കാരണം ദൈവത്തിൻ്റെ പ്രോമിസ് ഇവനാണല്ലോ ഉള്ളത്. പിന്നെ ഒരു കാര്യമുണ്ട്, അവൻ സാധുശീലൻ എന്നാണ് പറഞ്ഞത്. യാക്കോബിൻ്റെ സ്വഭാവം സാധുശീലനായിരുന്നു. ഈ യേശാവിനെ പോലെ വലിയ സാഹസകൃത്യങ്ങളൊന്നും ചെയ്യുന്നതിലൊന്നും വലിയ താല്പര്യമില്ലായിരുന്നു യാക്കോബിന്. ഇനി അതുകൊണ്ടാണോ റബേക്കയ്ക്ക് ഇഷ്ടപ്പെട്ടതെന്ന് അറിയില്ല. എന്തായാലും അങ്ങനെ ഒരു ഫേവററ്റിസം കാണിക്കാൻ പാടില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ യാക്കോബിൻ്റെ ലൈഫിലും നമുക്കറിയാം, യാക്കോബ് പിന്നെ 12 മക്കളുണ്ടായപ്പോഴും യാക്കോബും ഇതുപോലെ ഫേവററ്റിസം കാണിച്ചു. തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭാര്യ റാഹേലിൻ്റെ മക്കളെ, പ്രത്യേകിച്ച് യോസഫിനെ കൂടുതൽ സ്നേഹിച്ചു. അത് മറ്റ് സഹോദരന്മാരുടെ ഇടയിൽ അസൂയ ഉണ്ടാക്കി തീർത്തതായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്.
അപ്പം ഫേവറിറ്റിസം ഒരിക്കലും ഒരു നല്ല സ്വഭാവമല്ല. പക്ഷേ നമ്മൾ റെബേക്കയുടെ മറ്റ് സ്വഭാവങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ അവൾ നല്ല ഒരു ഉത്തമയായൊരു സ്ത്രീയായിരുന്നു. പിന്നെ എങ്ങനെയാണ് ഈ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് റെബേക്കയിലുണ്ടായത്? ഇങ്ങനെ ഒരു മകനെ കൂടുതലായിട്ട് സ്നേഹിക്കുക, ഒരു മകനെ അത്ര സ്നേഹിക്കാതിരിക്കുക, അതിൽ നിന്ന് പല പല പ്രശ്നങ്ങളും ഉണ്ടായത് നമ്മൾക്കറിയാം. അല്ല, പിതാവിൻ്റെ അനുഗ്രഹങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഈ തൻ്റെ മകനെ എല്ലാ വേഷവും കെട്ടിച്ച് ഒരു കള്ളത്തരത്തിലൂടെ റെബേ എന്തിനാണ്? ശരിക്കും പറഞ്ഞാൽ ദൈവം പ്രോമിസ് കൊടുത്തിട്ടെങ്കിലും ദൈവത്തിന് പ്രവർത്തിക്കാൻ സമ്മതിക്കാതെ, അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന ദൈവം പ്രവർത്തിക്കട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കാതെ റെബേക്ക് തന്നെ പല പദ്ധതികളും ആസൂത്രണം ചെയ്യാണ്. ഇതുപോലെ നടക്കാൻ എല്ലാ അനുഗ്രഹങ്ങളും എൻ്റെ ഇളയ മകന് കിട്ടണം എന്നുള്ള ആഗ്രഹത്തിൽ പലതും ചെയ്യാൻ, പക്ഷെ അതൊന്നും ഒരിക്കലും ശോഭിക്കത്തില്ല. നമ്മൾ ദൈവമാണ് നമ്മളിൽ നല്ല പ്രവൃത്തി ചെയ്തതെങ്കിൽ അത് പൂർത്തീകരിക്കാൻ ദൈവത്തിനറിയാം. അതിലാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. മൂത്തവൻ ഇളയവനെ സേവിക്കുന്ന ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ നടക്കും. അതിൽ ഇതുപോലെ നമ്മുടേതായിട്ടുള്ള തെറ്റുകളൊന്നും ചെയ്ത് നമ്മുടെ പദ്ധതികൾ ചെയ്യേണ്ട ആവശ്യമില്ല. അതിന് പല തെറ്റായ പരിണിത ഫലങ്ങളുണ്ടാകും, തെറ്റായ കോൺസിക്വൻസസ് ഉണ്ടാകും, മറ്റുള്ളവർക്ക് വേദന ഉണ്ടാക്കുന്ന പല ഫലങ്ങളും അങ്ങനെയുള്ള പ്രവൃത്തികളിലൂടെ ഉണ്ടാകും. അത് നമ്മൾ ആവർത്തിക്കാതിരിക്കാൻ നോക്കുക. ദൈവം എന്താണോ എന്നിൽ തുടങ്ങിയത് അത് ദൈവം പൂർത്തീകരിക്കും. ഞാൻ ദൈവത്തിന് പൂർണ്ണമായി കീഴ്പ്പെടുക മാത്രമാണ് ചെയ്യേണ്ടത്. ദൈവത്തിൻ്റെ പദ്ധതി എന്തായാലും എന്നിൽ നടക്കുവാനായിട്ട് അങ്ങനെയായിരിക്കണം നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ റെബേക്കയുടെ നല്ല സ്വഭാവങ്ങൾ, നല്ല ക്വാളിറ്റീസ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തണം. അത് ദൈവഹിതമാണ്, ദൈവത്തിന് പ്രിയപ്പെട്ട സ്വഭാവങ്ങളാണ്. അത് പ്രത്യേകിച്ച് എല്ലാ സ്ത്രീകളും, വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്ന കുട്ടികളും കുടുംബജീവിതം നയിക്കുന്നവർക്കും എല്ലാവരും ഈ ഒരു സ്വഭാവങ്ങൾ വളർത്തിയെടുക്കാനും സ്വീകരിക്കാൻ പറ്റാത്ത എന്തെങ്കിലും നമ്മളിന്ന് പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ തിരസ്കരിച്ചുകൊണ്ട് ദൈവം ആഗ്രഹിക്കുന്ന സ്വഭാവങ്ങളെ നമ്മുടെ ജീവിതത്തിലും ഏറ്റെടുക്കുവാനായിട്ട് ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പഠനത്തിൽ നിന്നും വിരമിക്കും.